കർത്താവിൻ്റെ പരിശുദ്ധമായ തിരുനാമം വാഴ്ത്തപ്പെടട്ടെ. പൗരുഷൻ്റെ ഏറ്റവും പ്രിയരായ ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക് സ്നേഹവന്ദനം. 17-ാം സങ്കീർത്തനം 4-ാം വാക്യത്തിൽ നിന്ന് മറ്റുള്ളവർ സമ്മർദ്ദത്താൽ നശിച്ചു പോകുന്ന സാധ്യതകളെക്കുറിച്ച് കുറേ സമയം ധ്യാനിച്ചു. ഇനി നമ്മൾ 5-ാമത്തെ വാക്യത്തിലോട്ട് പ്രവേശിക്കുകയാണ്. ആ വാക്യത്തിൽ ഒരു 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 10 ടൺ ഘനമുള്ള ഒരു തീരുമാനമാണ്. നമുക്കൊന്ന് മനസ്സൊന്ന് ഉഷാറാക്കിയിട്ടൊന്ന് വായിക്കാം. എൻ്റെ നടപ്പ് ദൈവമേ അങ്ങയുടെ ചുവടുകളിൽ തന്നെയായിരുന്നു, എൻ്റെ കാൽ വഴുതിയതുമില്ല. നമുക്കൊന്ന് പറയാം ഒരുമിച്ച്. ദൈവമേ എൻ്റെ നടപ്പ് അങ്ങയുടെ ചുവടുകളിൽ തന്നെയായിരുന്നു, എൻ്റെ കാൽ വഴുതിയതുമില്ല. അങ്ങനെ പറയാൻ ബുദ്ധിമുട്ടല്ലേ? അതുകൊണ്ട് ഇങ്ങനെ പറയാം, അങ്ങയുടെ പാതയിൽ തന്നെ നടക്കുവാൻ എന്നെ സഹായിക്കണമേ, എൻ്റെ കാൽ വഴുതരുതേ. ആംപ്ലിഫൈഡ് വേർഷൻ ഇംഗ്ലീഷ് തർജ്ജിമയിൽ നിന്ന് വായിക്കട്ടെ. My steps have held closely to your paths. My feet have not slipped. എന്താണ് ഈ തർജ്ജിമയുടെ വിശേഷം? എനിക്ക് മുമ്പേ ഒരുവൻ പോയിട്ടുണ്ട്, അവൻ്റെ കാൽ ചുവടുകളിൽ തന്നെ പോകുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എനിക്ക് അത്യന്തം ഇഷ്ടപ്പെട്ടു അങ്ങനെ തർജ്ജിമ ചെയ്തപ്പോൾ. അപ്പോൾ പത്രോസിൻ്റെ ലേഖനത്തിലെ ഒരു വാക്യം അതിനോട് ചേർത്ത് വയ്ക്കാൻ പറ്റും. നാം അവൻ്റെ കാൽ ചുവടുകളെ പിൻപറ്റുവാൻ കർത്താവ് നമുക്കൊരു മാതൃക വെച്ചേച്ചു പോയിരിക്കുന്നു. മനുഷ്യൻ കുറെ കാലം സിദ്ധനായി, സന്യാസിയായി, ത്യാഗം ചെയ്ത് ദൈവമായി മാറുന്ന ഒരു സംവിധാനത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മുടെ ചുറ്റുപാടും അങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഈശ്വരൻ മനുഷ്യനായി ഭൂമിയിൽ വന്നു, കർത്താവായ യേശു ക്രിസ്തു. അവൻ മനുഷ്യനായി ജീവിച്ചു. ആ കാൽ ചുവടുകളെ പിന്തുടരാനായിട്ട് നമ്മളോട് ആജ്ഞാപിക്കുന്നു. അപ്പോൾ എൻ്റെ നടപ്പ് എൻ്റെ കർത്താവ് വെച്ചിട്ട് പോയ പാതയിൽ തന്നെ ആകുവാൻ ഞാൻ പരമാവധി ആഗ്രഹിക്കുന്നു. ഇതാണ് ഇതിൻ്റെ വ്യാഖ്യാനം. 17-ാം സങ്കീർത്തനം 5-ാം വാക്യം. ദൈവമേ എൻ്റെ നടപ്പ് അങ്ങയുടെ ചുവടുകളിൽ തന്നെയായിരുന്നു, എൻ്റെ കാൽ വഴുതിയതുമില്ല. ദൈവമേ എൻ്റെ നടപ്പ് അങ്ങയുടെ ചുവടുകളിൽ തന്നെയായിരുന്നു, എൻ്റെ കാൽ വഴുതിയതുമില്ല. എൻ്റെ കാൽ വഴുതിയില്ല എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ കർത്താവിൻ്റെ പാതയിൽ തന്നെ നടക്കാനായിട്ട് ആഗ്രഹിച്ചു. ഇന്നുവരെയും എനിക്കത് സാധിച്ചു എന്നാണ് പറയുന്നത്. നമുക്കങ്ങനെയൊന്ന് പ്രാർത്ഥിക്കാം, ഒന്നുകൂടെ സമർപ്പിക്കാം. ആമേൻ, ആമേൻ, ആമേൻ.